ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 65 കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് 40-ന് മുകളിൽ ഹെയർപിൻ വളവുകൾ താണ്ടേണ്ടതുണ്ട്. അപ്പോൾ ഈ പല ഹെയർപിൻ വളവുകളിലും ഒരുപാട് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് കേട്ടു, ഒരുപാട് വ്യൂ പോയിന്റ്സ് ഉണ്ടെന്ന് കേട്ടു. പിന്നെ വെള്ളച്ചാട്ടം വ്യൂ പോയിന്റ്സ് ഒക്കെ കഴിഞ്ഞ് പോവുകയാണെങ്കിൽ നമുക്ക് താഴെ പോയി കഴിഞ്ഞാൽ ആളിയാർ ഡാമിൻ്റെ കാഴ്ചകളുണ്ട്. ആളിയാർ ഡാമിന് ചുറ്റും ഒരുപാട് കുയിൽ മീൻ എന്ന് പറയുന്ന പ്രത്യേക മീനിൻ്റെ ഒരുപാട് കടകളുണ്ട്, ഒരുപാട് ഭക്ഷണ വൈവിധ്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കടന്നിട്ടാണ് നമ്മൾ ഈ വാൽപ്പാറ പിന്നെ പൊള്ളാച്ചി റൂട്ടിലേക്ക് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് വാൽപ്പാറ കഴിഞ്ഞ് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ കഴിഞ്ഞു. നമ്മൾ യൂഷ്വലി വാൽപ്പാറ കാണുന്ന അതേപോലത്തെ കാഴ്ചകളാണ് ഈ റൂട്ടിൽ നമുക്ക് അധികം കാണാൻ പറ്റുക. നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തേയിലത്തോട്ടങ്ങളൊക്കെ കാണാനുണ്ട്. നല്ല റോഡാണ്, നന്നായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന റോഡുകളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ യാത്ര അടിച്ചു പൊളിക്കാം. നമ്മൾ അപ്പോൾ പൊള്ളാച്ചിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പോവാം. നമ്മൾ ഈ ഒരു നിലമ്പൂർ, തൃശ്ശൂർ, വാൽപ്പാറയെ തിരിച്ച് പാലക്കാട് വഴി നിലമ്പൂരിലേക്കുള്ള ഈ ഒരു ഏകദേശം 600 കിലോമീറ്ററോളം പിന്നെ ദൈർഘ്യം വരുന്ന കുഞ്ഞൊരു റൈഡായിരുന്നു. അതിനാദ്യം നമ്മൾ കരുതിയത് ഒന്നെങ്കിൽ എൻ്റെ വണ്ടിയായ യമഹ എഫ്സെഡോ അല്ലെങ്കിൽ പിന്നെ ബുള്ളറ്റോ ഒക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ വന്നത് ഹോണ്ട ഗ്രേസിയ എന്ന സ്കൂട്ടറിലാണ്. പക്ഷെ ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ സാധാരണ ബൈക്കിൽ വരുന്നതിനേക്കാളും കൂടുതൽ എക്സ്ട്രാ ആയിട്ട് കുറച്ച് അഡ്വാൻറ്റേജ് നമുക്ക് ഈ ബൈക്കിൽ കിട്ടിയത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ നമ്മുടെ ഈ കാല് വെക്കുന്ന സ്ഥലത്തുള്ള ലഗേജ് വെക്കാനുള്ള ഒരു ഓപ്ഷനാണ്. നമ്മളിങ്ങനെ വെച്ച് പോകുന്ന സമയത്ത് നമുക്ക് തോളത്തുള്ള ഭാരം ഒരുപാട് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത്രയും വലിയത് 60 ലിറ്ററിൻ്റെ വലിയ ബാഗാണ്. ഈ ബാഗ് അവിടെ നിന്നിട്ട് നമുക്ക് ഇതുവരെ ഓടിക്കാൻ യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാല് താഴെ വെക്കാനുള്ള സ്പേസും ഉണ്ട്. ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിലുള്ള ചെറിയ കുഞ്ഞു സ്പേസാണ്. നമ്മുടെ ചെറിയ ലഗേജുകളായിട്ടുള്ള അതേപോലത്തെ ഭക്ഷണ സാധനങ്ങൾ, ബാക്കിയുള്ള ആൽക്കുലത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ നല്ലൊരു സ്പേസ് തരുന്നുണ്ട്. സാധാരണ ബുള്ളറ്റ് പോകുമ്പോഴും ബൈക്കിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ബാക്ക് പെയിനൊന്നും ഇതുവരെ ആയിട്ട് ഏകദേശം 350 കിലോമീറ്റർ ആയി പോകുന്നിട്ട് ഇതുവരെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് നല്ലൊരു സിവിയർ ബാക്ക് പെയിൻ ഒന്നും എനിക്കും ഫാമിലിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും റേസിമോൻ ഇതുവരെ പെർഫോമൻസ് ഉഷാറാണ്. ഇനി എന്താണെന്ന് കണ്ടറിയണം. ഇവിടെ മൊത്തം 40 ഹെയർപിൻ വളവുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന സമയത്ത് ഇത് 28ാമത്തെയാണ്. അപ്പോൾ അതായത് ഇനിയും നമുക്ക് 28 താഴത്തേക്ക് ഇറങ്ങാനുണ്ട്. കുറച്ചു നേരം മുന്നേ ചെറിയൊരു സംഭവം ഉണ്ടായി. നമ്മളൊരു സംഭവം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്ത് സൈഡിലേക്ക് നിർത്തി അവിടെ ഹെൽമെറ്റ് വെച്ചു. അവിടുത്തെ കുറച്ച് ഫോട്ടോസ് എടുത്ത് തിരിച്ചു പോകുന്നു. 2-3 കിലോമീറ്റർ താഴെ പോകുന്നിട്ടുണ്ടായിരിക്കും. പെട്ടെന്ന് നോക്കിയ സമയത്താണ് നമ്മൾ ഹെൽമെറ്റ് മറന്നുപോയി എടുക്കാൻ. പെട്ടെന്ന് തന്നെ അപ്പം തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ തിരിച്ചവിടെ എത്തി. പക്ഷേ ഹെൽമെറ്റ് കാണാനില്ല.
അങ്ങനെ ഏകദേശം പുതിയൊരു ഹെൽമെറ്റ് കാണാതായി മിസ്സായി. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരുന്ന വഴി പോലീസ് പിടിച്ചിട്ട് ഹെൽമെറ്റിൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ നമ്മളെ റെക്കോർഡൊക്കെ കാണിച്ചു, സാറേ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഇത്രയും നേരം വെച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അവിടെ വെച്ച് തിരിച്ചു പോയ സമയത്ത് ഹെൽമെറ്റ് കാണാനില്ല. മലയാളി പോലീസ് ഓഫീസറായിരുന്നു, പുള്ളിക്ക് നമ്മുടെ ഫുട്ടേജ് കാണിച്ചു കൊടുത്തു. പുള്ളിക്കാരൻ കുറേ ഉപദേശമൊക്കെ തന്ന് അടുത്ത കടയിൽ നിന്ന് ഹെൽമെറ്റ് മേടിച്ചോളൂ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ വിട്ടു. അപ്പോൾ എന്തായാലും ഒരു ഹെൽമെറ്റ് അങ്ങ് പോയി കിട്ടി, സമാധാനമായി. അപ്പോൾ ഇനി അടുത്ത് ഇവിടെ ഒന്നും പിന്നെ ഹെൽമെറ്റിൻ്റെ കടകൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഒന്നെങ്കിൽ ഇനി പൊള്ളാച്ചി പോയിട്ട് ഹെൽമെറ്റ് മേടിക്കണം, അല്ലെങ്കിൽ പാലക്കാട് പോയിട്ട് ഹെൽമെറ്റ് മേടിക്കണം. അതുവരെ ഹെൽമെറ്റ് ഇല്ലാതെയാണ് യാത്ര. ഇവിടുത്തെ എല്ലാ വലിയ ഹെയർ പിൻ വളവുകളിലും ഇതേപോലത്തെ വലിയ കണ്ണാടി സ്ഥാപിച്ചിട്ടുണ്ട്. ഒരുപാട് യൂസ്ഫുൾ ആണ്. കാരണം നമ്മൾ വരുന്ന സമയത്ത് ഹോൺ അടിക്കാതെയൊക്കെ വരികയാണെങ്കിലൊക്കെ നമുക്ക് ദൂരെ നിന്ന് തന്നെ വണ്ടികളെ കാണാനൊക്കെ ഈ കണ്ണാടികൾ വളരെയധികം ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ല, കാറ് പോകുന്നുണ്ടല്ല, നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ പറ്റും. എത്ര ദൂരം പോയി കഴിഞ്ഞാലും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇവിടെ വന്നപ്പോഴാണ് വാട്ടർഫാൾ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പിന്നെ ചായപ്പൊടി വിൽക്കാനുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചായപ്പൊടിയേക്കാൾ കുറച്ചുകൂടെ ലാഭകരമാണ്. ഇത് 1/4 kg പാക്കറ്റിന് 60 രൂപയുള്ളൂ. 1/2 kg പാക്കറ്റ് എത്രയാണ്? 100 രൂപയ്ക്ക്. 100 രൂപയ്ക്ക് 1/2 kg പാക്കറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ടേസ്റ്റോ കാര്യങ്ങളോ അറിയാനും പാടില്ല. അപ്പോൾ എന്തായാലും വിലക്കുറവ് കിട്ടിയ സമയത്ത് മേടിച്ചു. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് പിന്നെ ടീ എസ്റ്റേറ്റിൽ നിന്ന് വിൽക്കുന്ന ഫാക്ടറി ഔട്ട്ലെറ്റുകൾ നിങ്ങൾക്ക് ഈ പോകുന്ന വഴി കാണാൻ പറ്റും. എല്ലാത്തിനും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചായപ്പൊടിയേക്കാൾ കുറച്ചുകൂടെ വില കുറവാണ്. പക്ഷേ ക്വാളിറ്റി എങ്ങനെയാണെന്ന് അറിയില്ല. പോയി ടേസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കയ്യിൽ കുറച്ച് മിഠായി ഉണ്ട്, അത് കഴിക്കാൻ നേരത്തെ തുറന്നപ്പോഴത്തേക്ക് വൃത്തിയായിട്ട കുരങ്ങന്മാർ പിന്നെ വന്ന് അവിടെ നിന്ന് ഓടി പോരുകയോ ചെയ്തത് കേട്ടോ. കുരങ്ങന്മാർ ഇവിടെ ശ്രദ്ധിക്കണം, എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം പിടിച്ചുറച്ചുകൊണ്ട് പോകും. ഭയങ്കര ഐറ്റംസ് ആണ് ഇവിടെ. കരിങ്കുരങ്ങ ഇവിടെ സാധാരണ കുരങ്ങൊന്നുമല്ല, കരിങ്കുരങ്ങ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ യൂക്കാലിപ്റ്റസ് ആണ്, അക്കേഷ്യ എന്നറിയില്ല. കുറേ ഇല പൊഴിയുന്ന തോല് പൊഴിയുന്ന കുറേ മരങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ കറുത്ത കുരങ്ങുണ്ട് കേട്ടോ, കരിങ്കുരങ്ങൾ. അതുവരെ അടുത്തേക്ക് വന്നിട്ടില്ല. അടുത്ത് വന്നു കഴിഞ്ഞാൽ അതും പിന്നെ സീനായിരിക്കും. അപ്പോൾ പതിയെ ഇവിടുന്ന് ചലിക്കാതെ നല്ലത്. നമ്മളിപ്പോൾ ഇവിടുത്തെ 13ാം ഹെയർ പിൻ വളവിൽ എത്തിയിരിക്കുകയാണ്. മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ആദ്യമായിട്ട് നമുക്ക് നല്ലൊരു വ്യൂ, താഴത്തെ ആലിയാർ ഡാമിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്നത് ഇവിടുത്തെ 12ഉം 13ഉം ഹെയർ പിൻ വളവുകളാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നല്ലൊരു ഏരിയൽ വ്യൂ പോലത്തെ ഒരു വ്യൂ ഇവിടുന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇനി ഒരുപാട് 12ഓളം ഹെയർ പിന്നുകൾ വളവുകൾ ഇനിയും ഇറങ്ങാനുണ്ട്. അപ്പോൾ താഴെ പോയിട്ട് ആലിയാർ ഡാമിൻ്റെ നേരിട്ടുള്ള കാഴ്ചകൾ കാണാം നമുക്ക്. നമ്മളിപ്പോൾ 6ാമത്തെ ഹെയർ പിൻ വളവിലാണ്. ഓരോ വളവ് കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ആലിയാർ ഡാമിൻ്റെ മുഞ്ച് കണ്ടല്ല, അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, നമ്മൾ മങ്കി ഫാൾസ് എന്ന് പറയുന്ന ഒരു ഫാൾസിനെ പറ്റി പറഞ്ഞിരുന്നില്ലേ? അത് 5 മണി വരെ സമയം ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് അറിയാൻ പാടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ അത് ക്രോസ് ചെയ്തു. അത് അത്യാവശ്യം നല്ലൊരു വെള്ളച്ചാട്ടമായിരുന്നു. നമുക്ക് ഉള്ളിൽ കയറി നമുക്ക് മേത്തേക്കൊക്കെ വെള്ളം വീഴുന്ന രീതിയിൽ കുളിക്കാൻ പറ്റുന്നൊരു വെള്ളച്ചാട്ടമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, മിസ്സായിപ്പോയി. എന്തായാലും മുന്നോട്ട് പോവാം. ആലിയാർ ഡാമിൻ്റെ ഉള്ളിലെത്തി.
ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു ഗാർഡൻ കാണാൻ പറ്റും. പക്ഷേ അത്ര നല്ല രീതിയിലൊന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല, അങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പിന്നെ എന്തായാലും മുകളിലേക്ക് പോയി നോക്കാം, ബാക്കി എന്തൊക്കെ കാണുള്ളത് മുകളിലേക്ക് പോയി നോക്കാം. സമയം ഏകദേശം 5:45. അത്യാവശ്യം വലിയൊരു ഡാം തന്നെയാണ് ആലിയാർ ഡാം. 1962 ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത്. മെയിൻലി അത് ഇറിഗേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ വെള്ളം ഉപയോഗിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഒരുപാട് മീൻ വളർത്താനും വേണ്ടിയിട്ടും ഈ ഡാം ഉപയോഗിക്കുന്നുണ്ട്. അവിടുത്തെ മീനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുയിൽ മീൻ പോലത്തെ മീനുകളൊക്കെ പുറത്ത് നമ്മൾ ഹോട്ടലുകളിൽ ഒരുപാട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി നമുക്ക് ടേസ്റ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് നീണ്ടു കിടക്കുന്ന ഡാമാണല്ലേ, ഒരുപാട് നോക്കത്താ ദൂരത്ത് നീണ്ടു കിടക്കുന്ന ഡാമാണ്. നമ്മൾ ഇന്നലെ വാൽപ്പാറ പോയപ്പോൾ 1-2 ഡാമൊക്കെ കണ്ടു, പക്ഷേ ഇത്രത്തോളം വലുപ്പമുള്ള ഡാമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ആലിയാർ ഡാമിൻ്റെ കാഴ്ച. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല സീനറിയാണ്. നമ്മൾ വന്ന വാൽപ്പാറയിൽ നിന്ന് ഇറങ്ങി വന്ന വഴികളൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ചെറിയ ചെറിയ കുത്തുകുത്തുകളായിട്ട് കാണാൻ പറ്റും. നല്ല സീനറിയാണ് പുറകിൽ, കണ്ടില്ലേ? അപ്പോൾ ഇത്രയാണ് ആലിയാർ ഡാമിൻ്റെ കാഴ്ചകൾ. അപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, നേരെ പോയിട്ട് നമ്മുടെ ഡാമിലെ മീൻ ഫ്രൈ കഴിക്കണം. ഇറങ്ങുകയാണ്, അപ്പോൾ ഡാമിൽ നിന്ന് ഇറങ്ങുകയാണ്. ആലിയാർ ഡാമിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുക ഇതേപോലത്തെ ഫ്രഷ് വാട്ടർ ഡാം മീനിൻ്റെ കാഴ്ചകളാണ്. ഇവിടെ ഒരുപാട് കടകളിൽ, ഏകദേശം 3-4 കടകളിൽ ഇതേപോലത്തെ മീനുകൾ പല രീതിയിൽ മസാല പുരട്ടിയിട്ട് ഫ്രൈ ആയിട്ടും കറി ആയിട്ടൊക്കെ നമുക്കൊന്ന് ഭക്ഷിക്കാവുന്നതാണ്, കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി, ഏകദേശം 7-8 തരം വെറൈറ്റി മീനുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇന്ന് നമുക്കിവിടെ ഉള്ളത് പാറ, കട്ല, പിന്നെ ശീല, പിന്നെ ആരൽ എന്ന് പറയുന്ന കുറച്ച് മീനുകളാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ റീസണബിൾ റേറ്റാണ്. നമുക്ക് പുറത്ത് ഇതേ സൈസിലുള്ള മീൻ കഴിക്കാൻ ഒരുപാട് ക്യാഷ് ആവും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ റീസണബിൾ റേറ്റിന് ഒരു 200 രൂപ 250 രൂപയൊക്കെ വലിയ മീൻ കിട്ടുന്നതാണ്. അപ്പോൾ അവരുടെ ഹോട്ടലുണ്ട്, ഹോട്ടലിൽ പോയിട്ട് നമുക്ക് ഇത് റൈസ് കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ വേറെ ഐറ്റംസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ഇവിടുത്തെ പ്രധാന ഐറ്റം ഡാം ഒഴികെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഐറ്റം എന്ന് പറഞ്ഞാൽ മീൻ വിഭവങ്ങളാണ്. ഒരുപാട് ഐറ്റംസ്, ഒരുപാട് വെറൈറ്റി കിട്ടുന്നതാണ് കേട്ടോ. ഇത് പാറ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ മീനാണിത്. ഈ 3ഉം പാറ മീനാണ്. പാറ ഈ കാണുന്ന പീസ് ചെറുത് കട്ല എന്ന് പറയുന്ന, അല്ലേ, കട്ല എന്ന് പറയുന്ന പീസാണ്. ഇത് മുള്ളില്ലാത്ത ഷീല എന്ന് പറയുന്ന ഒരു പീസാണെന്ന് പറയുന്നു, ഷീല മീൻ. നമ്മൾ അത്യാവശ്യം സൈസുള്ള ഒരു പാറമീൻ, ഫുൾ പാറമീൻ പറഞ്ഞിട്ടുണ്ട്. അത് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. നമ്മുടെ മീൻ ഫ്രൈ എത്തി. അപ്പോൾ അധികം വെയിറ്റ് ചെയ്യുന്നില്ല, നേരെ കഴിക്കാം. അങ്ങനെ നമ്മൾ മീൻ ഫ്രൈ കഴിച്ചു. നല്ല കിടലൻ ടേസ്റ്റ് ആയിരുന്നു. സാധാരണ നമ്മൾ ഫ്രഷ് വാട്ടർ മീൻ എന്ന് പറയുമ്പോൾ എത്ര മസാല പുരട്ടി കഴിഞ്ഞാലും ചെറിയൊരു ഒരു ഉളുമ്പ് ചോയ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഈ ഒരു മീൻ എന്ന് പറഞ്ഞാൽ മസാലയൊക്കെ പുരട്ടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം അല്ലാത്ത പിന്നെ ആ ചോയൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലാ കാഴ്ചകളും നിലമ്പൂർ മുതൽ തൃശ്ശൂർ പോയി തൃശ്ശൂരിൽ നിന്ന് വാൽപ്പാറ പോയി, വാൽപ്പാറയിൽ നിന്ന് നമ്മൾ പൊള്ളാച്ചിയിലേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പതിയെ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് നമ്മൾ സ്ഥലങ്ങൾ കവർ ചെയ്തു, ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് മിസ്സായി പോയി, പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ടൈം ഓവറായി പോയി. അങ്ങനെ ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. കാഴ്ചകളൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ അടുത്ത കിടുക്കൻ വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.